സംസ്ഥാന പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ദേശീയ ഉപഭോക്തൃ ദിനാഘോഷത്തിന്റെ ഭാഗമായി പാലക്കാട്ട് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഡിസംബർ 16 മുതൽ 24 വരെയാണ് ദേശീയ ഉപഭോക്തൃ ദിനാചരണം നടക്കുന്നത്. ഇതോടനുബന്ധിച്ച് പാലക്കാട് താലൂക്ക് കോൺഫറൻസ് ഹാളിൽ ഹരിത ഉപഭോഗം, ഫെയർ ഡിജിറ്റൽ ഫിനാൻസ്, ഉപഭോക്തൃ നിയമം, അവകാശങ്ങൾ, കടമകൾ എന്നീ വിഷയങ്ങളിൽ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കായി ക്വിസ്, ഉപന്യാസ പ്രസംഗ മത്സരങ്ങൾ എന്നിവ നടത്തി. തുടർന്ന് ഈ വിഷയങ്ങളിൽ സെമിനാറും മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. ഒരു ഇടവേളയായിരുന്നു ശരിക്കും പറഞ്ഞത്. 2 വർഷക്കാലം കോവിഡ് ശരിക്കും നമുക്ക് അതിനൊരു അതിനെയൊക്കെ ബോധ്യപ്പെടാനൊരു അവസരം നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. തീർച്ചയായും ഈ സമൂഹത്തിനകത്ത് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു ഓട്ടപ്പാച്ചിലിനകത്ത് നമ്മൾ മനസ്സിലാക്കാതെ ബോധ്യപ്പെടാതെ പോകുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളെ ഒന്ന് ഇരുന്ന് ആലോചിക്കാനും സംസാരിക്കാനും ഒക്കെ അവസരം കിട്ടുന്ന രീതിയിൽ കോവിഡ് വന്ന് പെട്ടപ്പോൾ നമ്മൾ കുറേയേറെ ഒരു വിജിലൻസ് അല്ലേ, കൃത്യമായൊരു ജാഗ്രത ചെറിയ തോതിലെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ സമൂഹത്തിന് കഴിഞ്ഞു. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് കെ മണികണ്ഠൻ അധ്യക്ഷനായി. ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ അംഗങ്ങളായ എ വിദ്യ, എൻ കെ കൃഷ്ണൻകുട്ടി, ലീഗൽ മെട്രോളജി ഡെപ്യൂട്ടി കൺട്രോളർ വിനോദ് കുമാർ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ അഭിജിത്ത് എന്നിവർ വിഷയാവതരണം നടത്തി. നഗരസഭ വാർഡ് കൗൺസിലർ സുഭാഷ്, കൺസ്യൂമർ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി എ സുരേന്ദ്രൻ, ഉപഭോക്തൃ സംരക്ഷണ സമിതി വൈസ് പ്രസിഡന്റ് ടി കെ ജയകുമാർ, ഫോറം ഫോർ കൺസ്യൂമർ ജസ്റ്റിസ് സെക്രട്ടറി കെ പഴനിമല മറ്റംഗങ്ങൾ പങ്കെടുത്തു. ജില്ലാ സപ്ലൈ ഓഫീസർ വി കെ ശശിധരൻ സ്വാഗതവും എം വി ശിവകാമിയമ്മാൾ നന്ദിയും പറഞ്ഞു. യു ടി വി ന്യൂസ്, പാലക്കാട്.